ഇത് ഇനിയൊരു കഥ. ന്യൂസ് പേപ്പർ വെച്ചിട്ട് ന്യൂസ് പേപ്പറിന് ഒരു ഗൺപത്ത് പറഞ്ഞ ഒരാളിനെ പറ്റിയാണ്. ഇപ്പോൾ കൊങ്കണിൽ ജോലി ചെയ്യുന്ന ഒരാളുടെ കഥയാണിത്. ഈ മഴക്കാലത്ത് അയാൾ പേപ്പറെടുത്ത് അയാൾ ഈ നമ്മുടെ പാടത്ത് പണിയാൻ ഇതിങ്ങനെ തലയിലിട്ടിട്ട് ഗൺപത്ത് ഈ പാടത്ത് പണിയുമ്പോൾ വെയിൽ കൊള്ളാണ്ടേക്കും മഴ കൊള്ളാണ്ടേക്കും യൂസ് ചെയ്യാം. പക്ഷെ ഗണപത്തിന് ഇനിയിപ്പോൾ സിറ്റിയിലേക്ക് പോകണം, പട്ടണത്തേക്ക് പോകണം, അപ്പം ബോംബെക്ക് പോകണം. ബോംബെയിലെത്തിയ ഉടനെ ഒരു ഹോട്ടലിൽ പോയി, അവിടെ ജോലി ചെയ്യാൻ പോയി. അപ്പോൾ കുക്കായിട്ട് ജോലി കിട്ടി, പാചകക്കാരനായിട്ട്. അപ്പോൾ എന്താ ഇത്, ഇതൊരു പാചകക്കാരൻ്റെ കുപ്പി, പാചകക്കാരൻ്റെ തുപ്പിയായി നമ്മുടെ ന്യൂസ് പേപ്പർ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് എന്ത്, അയാൾ നേതാവാകാൻ പോണു. നേതാവാകുമ്പോൾ നേതാവിൻ്റെ തൊപ്പിയാക്കിയിട്ട് ഗണപത്ത് നേതാവിൻ്റെ തൊപ്പി എടുത്തിട്ടുണ്ടാക്കി. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അപ്പോൾ കടക്കാരനായി, ഒരു കട തുടങ്ങി. അപ്പോൾ കടയിലിരിക്കുമ്പോൾ എന്ത് തൊപ്പിയാടുക, ഈ കാണിക്കുന്ന പോലെ മടക്കിയ ഒരു ബോക്സ് ക്യാപ്പായി, ഒരു പെട്ടി. ഇപ്പം ജോലി കടയിൽ വെച്ചൊക്കെ ഇതും ഇഷ്ടമായില്ല, പിന്നെ ബോറടിച്ചു. അപ്പോൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ഇങ്ങനെ പിന്നെയും കാണിച്ചിട്ട് അപ്പോൾ ഈ നമ്മുടെ തീ അണയ്ക്കണവരെ കണ്ടിട്ട് ഫയർ സർവീസ് പഴയ ക്യാപ്പിനെ എടുത്തിട്ട് ഇങ്ങനെ മടത്തിയിട്ട് കാണിക്കുന്ന പോലെ മടക്കിയിട്ട് എങ്ങനത്തെ തൊപ്പി കിട്ടി ഇപ്പോൾ ഗണപത്തിന്? ഇപ്പോൾ ഒരു തീ കെടുത്തനാളുടെ ഫയർമാൻ ക്യാപ്പായി. ബാക്കിലത്തെ സ്പൈനൽ കോർഡ് പ്രൊട്ടക്ട് ചെയ്യാൻ ബാക്കിൽ ഒരു എക്സ്റ്റൻഷൻ ഉണ്ട്, അതാണ് ഫയർമാൻ ക്യാപ്പ്. അവസാനം ഇപ്പോൾ പോലീസ് ചേരണം എന്ന് പെട്ടെന്ന് ആശ ഗണപത്തിന്. അപ്പോൾ എടുത്തിട്ട് ഒരു ഇങ്ങനെ കാണിച്ച് മടക്കിയിട്ട് രണ്ട് മൂന്ന് ഫോൾഡ് കൂടെ ചെയ്തിട്ട് ഇത് എല്ലാ ഹിന്ദി ഫിച്ചയും ബോളിവുഡ് ഫിച്ചയും പോലീസുകാരൻ ഇടുന്ന പാണ്ഡു ക്യാപ്പ് എന്ന് പറയും, പോലീസുകാരൻ്റെ ക്യാപ്പ്. ഇനി തൊപ്പിയൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പോൾ തിരിച്ചു പോകണം വെള്ളിക്ക്. കൊങ്കണിലേക്ക് പോകാൻ, ഇങ്ങനെ കടലിൽ പോകാൻ എടുത്ത് ഒരു ബോട്ട് ഉണ്ടാക്കി. ഇപ്പോൾ ബോട്ട് എടുക്കുക, പക്ഷെ ബോട്ട് ഒരു കൊടുങ്കാറ്റ് വന്നിട്ട് നടുവിലത്തെയും സൈഡിലത്തെയും എല്ലാ പോർഷനും പോയി. ഇപ്പം എന്താ ചെയ്യുക ഗണപത്ത്? അയ്യോ വെള്ളത്തിൻ്റെ പെട്ടുപോയല്ലോ, വെള്ളത്തിൽ ബോട്ട് പോയി. ആ പക്ഷേ ഗണപത്തിന് നീന്താൻ അറിയും. അപ്പോൾ എന്ത് ചെയ്യും, ഈ ഇതുകൊണ്ട് എന്തായി ഒരു ലൈഫ് ജാക്കറ്റ് ഉണ്ടാക്കി, ഇതിനിങ്ങനെ നമ്മുടെ തലയിൽ കൊണ്ടിട്ട് ഇങ്ങനെ സുഖമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് എത്തി. അതാണ് എൻഡ് ഓഫ് സ്റ്റോറി.